Hello students, today we are going to prove a theorem related to the previous one. The optimum value of f of x of the primal if it exists is equal to the optimum value of phi of y of the dual if it exists. Primal de, dual de optimal solutions exist eungil ava equal aanu ennaanu namukku prove cheyyanadu. Do you know the standard form of the primal? Primal standard form endaanu ningalku ariyaam. Primal is minimize f of x equal to cx subject to min f of x equal to cx subject to ax greater than or equal to b x greater than or equal to 0 and the dual is max 5y equal to equations in the right side b dash y subject to a dash y less than or equal to c dash with y greater than or equal to 0. And you know the relations between the primal and the dual problems. According to the standard forms, the optimum value of f of x means min fx. That is, we have to prove that seeing the standard form, the statement can be simplified. Optimum value of f of x means the minimum of f of x, min f of x, equal to optimum value of the dual, max f of y, provided the minimum, max phi of y, provided the minimum and the maximum of the primal and the dual exists. Rendinte minimum maximum undengil, adu rendum equal values aanu ennaanu namukku prove cheyyanadu. For that, first we write the primal problem in the equation form. Constraints now greater than or equal to form. There are m constraints. Subtracting m surplus variables, you can convert them into equalities. And we write the expanded form. In the pala thavana cheyittullana form njan ezhuthi kaanikkam. Minimize f of x equal to cx. Cx minimize cx1 plus cx2 plus etc. C1x1 plus c2x2 plus etc. Cnxn subject to ax greater than or equal to b. M inequalities aanu namakku ullathu. First one a11x1 plus a12x2 plus a1n xn greater than or equal to b1 ennayirunnu. Xn vare variables undu. First surplus variable xn plus 1 introduce cheyyunnu. ഇവിടെ ലെഫ്റ്റ് സൈഡിൽ കൂടുതലാണ് അതുകൊണ്ട് നമ്മൾ സബ്ട്രാക്ട് ചെയ്യാം മൈനസ് എക്സ് എൻ പ്ലസ് വൺ ഈക്വൽ ടു ബി വൺ ലൈക്ക് ദിസ് ഫ്രം ദ സെക്കൻഡ് ഇനിക്വാളിറ്റി ഓഫ് എ എക്സ് ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു ബി എ ടു വൺ എക്സ് വൺ പ്ലസ് എ ടു ടു എക്സ് ടു പ്ലസ് എ ടു എൻ എക്സ് എൻ ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു ബി ടു എന്നായിരുന്നു അടുത്ത സർപ്ലസ് വേരിയബിൾ എക്സ് എൻ പ്ലസ് ടു ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു മൈനസ് ഓഫ് എക്സ് എൻ പ്ലസ് ടു ഈക്വൽ ടു ബി ടു സിമിലർലി യു നോ ലാസ്റ്റ് ഇക്വേഷൻ will be am1x1 plus am2x2 plus amnxn minus of xn vare variables undayirunnu first surplus second surplus this is the mth equation therefore mth surplus minus xn plus m equal to bm ennu kittu all the variables x1 x2 etc xn given capital x greater than or equal to 0 and the surplus variables that we have introduced are always positive xn plus 1 etc xn plus m namukku otte kezhuda xn plus x1 x2 etc xn plus m greater than or equal to 0 where xn plus 1 xn plus 2 etc xn plus m are the surplus variables appo adu nammal primal ne equation formula aakiyadana nammal dual ne angane onnu cheyyunnilla primal il ninnu nammal optimal solution like povugiyanu suppose that corresponding to the basic feasible solution x1, x2, etc., xn, xn plus 1, xn plus 2, etc., xn plus m. ഇത്രയും വേരിയബിൾസിന്റെ വാല്യൂസ് ആണ് നമ്മളുടെ പ്രൈമലിന്റെ ഒരു സൊല്യൂഷൻ. സപ്പോസ് ദാറ്റ് ദിസ് ഈസ് എ ബേസിക് ഫീസിബിൾ സൊല്യൂഷൻ. ബി എ ബേസിക് ഫീസിബിൾ സൊല്യൂഷൻ വിച്ച് ഗീവ്സ് ദ വിച്ച് ഈസ് ഓൾസോ ഒപ്റ്റിമൽ വിച്ച് ഈസ് ഒപ്റ്റിമൽ ഇതാണ് ഒപ്റ്റിമൽ സൊല്യൂഷൻ തരുന്ന ബേസിക് ഫീസിബിൾ സൊല്യൂഷൻ എന്ന് വിചാരിക്കുക ഓഫ് ദ പ്രൈമൽ ഓഫ് വിച്ച് ഈസ് ഒപ്റ്റിമൽ സൊല്യൂഷൻ ഓഫ് പ്രൈമൽ
ഓഫ് പ്രൈമൽ. പ്രൈമലിന്റെ ഒപ്റ്റിമൽ സൊല്യൂഷൻ തരുന്ന ബേസിക് ഫീസിബിൾ സൊല്യൂഷൻ ഇങ്ങനെ എടുക്കുകയാണ്. ആൻഡ് കറസ്പോണ്ടിങ് ദാറ്റ് ലെറ്റ് ദ മൾട്ടിപ്ലയർ ബി സിംപ്ലക്സ് മൾട്ടിപ്ലയർ ലെറ്റ് ദ മൾട്ടിപ്ലയർ ബി പൈ വൺ പൈ ടു എക്സെട്ര പൈ എം പൈ വൺ പൈ ടു എക്സെട്ര പൈ എം ബി ദ എം ഇക്വേഷൻസ് corresponding to means corresponding to the optimal solution let pi 1 by 2 etc pi m be simplex multiplier be the multiplier ഏതെങ്കിലും multiplier അല്ല corresponding to the optimal solution അതാണ് പ്രത്യേകത corresponding to the optimal solution corresponding ആയിട്ടുള്ള multiplier ഇതാണ് എന്ന് വിചാരിക്കാം നമുക്ക് മൾട്ടിപ്ലയേഴ്സിന്റെ തിയറി അറിയാം അത് വെച്ച് നമ്മൾ അതിന്റെ തിയറി ഫോം ചെയ്യാൻ പോവുകയാണ് അപ്പോൾ നമ്മളുടെ മൾട്ടിപ്ലയേഴ്സിന്റെ തിയറി എന്താ പൈ വൺ കൊണ്ട് ഫസ്റ്റ് ഇക്വേഷനെ മൾട്ടിപ്ലൈ ദ ഫസ്റ്റ് ഇക്വേഷൻ വിത്ത് പൈ വൺ ഐ ക്യാൻ ഇൻഡിക്കേറ്റ് ഇറ്റ് ഇൻ ദ ഇൻടു പൈ വൺ ഹിയർ ഇൻടു പൈ ടു ഇൻടു പൈ എം എന്നാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്നിട്ട് ആഡ് ചെയ്യുമ്പോൾ നമുക്ക് ഒരു റിസൾട്ട് കിട്ടും ദാറ്റ് റിസൾട്ട് വിൽ ബി ലൈക്ക് ദിസ് എന്തായിരിക്കും റിസൾട്ട് ഒബ്ജക്റ്റീവ് ഫംഗ്ഷനെയും കൂടെ ചേർത്തിട്ടാണ് എക്സ് വണ്ണിന്റെ കോയിഫിഷ്യൻസ് എല്ലാം കൂടെ ചേർക്കുന്നു സി വൺ പ്ലസ് എ വൺ വൺ ബൈ വൺ പ്ലസ് എ ടു വൺ ബൈ ടു പ്ലസ് എക്സെട്ര എ എം വൺ പൈ എം എന്നാണ് അവിടെ വരാൻ പോകുന്നത് അപ്പൊ നമ്മൾ അതുപോലെ എല്ലാം എഴുതാനുള്ളതാണ് അപ്പൊ നമുക്കതിനെ ഷോർട്ട് ഫോമിൽ എഴുതാവോ എന്ന് നോക്കാം സി വൺ പ്ലസ് എ വൺ വൺ ബൈ വൺ എ ടു വൺ ബൈ വൺ വൺ ഫിക്സഡ് ആണ് ഫസ്റ്റ് സഫിക്സ് വൺ ടു എക്സെട്ര അങ്ങനെ മാറുന്നുണ്ട് സിഗ്മ എ ഐ ജെ എന്ന് നമുക്ക് വിളിക്കാം ജെ വേണ്ട സെക്കൻഡ് എ ഐ വൺ പൈ വൺ സെക്കൻഡ് നമുക്ക് വൺ എന്ന് നിൽക്കുകയാണ് അപ്പോൾ എ ഐ വൺ ഐ ആ മാറുന്നേ എ വൺ വൺ എ ടു വൺ എ എം വൺ വരുമ്പോൾ ആദ്യത്തേതാണ് മാറുന്നത് അപ്പൊ എ ഐ വൺ പൈ വൺ എന്ന് വിളിക്കാം സോറി പൈ വൺ ഫസ്റ്റ് കൺസ്ട്രെയിൻറ് തന്നെയാണ് നമ്മൾ എഴുതുന്നത് അല്ല ഫസ്റ്റ് ടേം തന്നെയാണ് നമ്മൾ എഴുതുന്നത് കളക്ടിങ് ഓൾ ദ ടേംസ് ഓഫ് എക്സ് വൺ മൾട്ടിപ്ലൈങ് ഓൾ ദീസ് ഇക്വേഷൻസ് വിത്ത് പൈ വൺ ബൈ ടു എക്സെട്ര പൈ എം ആൻഡ് ആഡിങ് വിത്ത് ദ ഒബ്ജക്റ്റീവ് ഫംഗ്ഷൻ കളക്ടിങ് ടേംസ് ഓഫ് എക്സ് വൺ സി വൺ എക്സ് വൺ എ വൺ വൺ എക്സ് വൺ ഞാൻ വേണമെങ്കിൽ റെഡ് കളറിൽ മാർക്ക് ചെയ്ത് കാണിക്കാം ഇതിനെ എല്ലാം കൂടെയാണ് ആഡ് ചെയ്ത് ഇപ്പോൾ കളക്ട് ചെയ്യുന്നത് അപ്പോൾ സി വൺ അതിന് കൂടെ ചേരുന്ന വേറൊന്നുമില്ല എ വൺ വൺ പൈ വൺ എ ടു വൺ പൈ ടു എ എം വൺ പൈ എം അതിൽ വൺ വൺ ടു വൺ എം വൺ രണ്ടാമത്തെ സഫിക്സ് അതുപോലെ നിൽക്കുകയാണ് ആദ്യത്തെ സഫിക്സ് പോലെയാണ് പൈ വൺ ബൈ ടു പൈ എം പോയിരിക്കുന്നത് അതുകൊണ്ട് എ ഐ വൺ പൈ ഐ എന്ന് എഴുതേണ്ടി വരും എ ഐ വൺ പൈ ഐ എ ഐ വൺ പൈ ഐ ഐ വേരിയസ് ഫ്രം വൺ ടു എം ഐ വേരിയസ് ഫ്രം വൺ ടു എം ഇൻടു എക്സ് വൺ ഇത്രയാണ് എക്സ് വണ്ണിന്റെ കോയഫിഷ്യന്റ് പ്ലസ് അടുത്തത് എന്താ അടുത്തത് നിങ്ങൾ നോക്കുക എക്സ് ടുവിന്റെ കോയിഫിഷ്യൻസ് ആ കളക്ട് ചെയ്യുക സിമിലർലി വണ്ണിന് പകരം ടു വരും സി ടു പ്ലസ് സിഗ്മ ഐ ഈക്വൽ ടു അവിടെ വൺ ടു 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 എം ടു എന്നാണ് ഐ ഈക്വൽ ടു വൺ ടു എം അവിടെ എ ഐ എന്ന് തന്നെ കൊടുക്കാം രണ്ടാമത്തെ സഫിക്സ് നോക്കിക്കുക സി ടു എ വൺ ടു എ ടു ടു എ എം ടു ടു എന്ന് നിൽക്കുകയാണ് പൈ വൺ ബൈ ടു പൈ എം വേരി ചെയ്യും അതുകൊണ്ട് അത് പൈ ഐ ഇൻടു എക്സ് ടു പ്ലസ് എക്സെട്ര പ്ലസ് ലാസ്റ്റ് നമുക്ക് വേണ്ടത് ആ ലാസ്റ്റ് അല്ല എക്സ് എന്നിന്റെ കോയിഫിഷ്യൻസ് എടുക്കുമ്പോൾ ഇതേപോലെ തന്നെ സി എൻ പ്ലസ് സിഗ്മ ഐ ഈക്വൽ ടു വൺ ടു എം എ ഐ എൻ പൈ ഐ ഇൻടു എക്സ് എൻ തീർന്നില്ല പിന്നെന്താ പിന്നത്തെ നിങ്ങൾ നോക്കുക മൈനസ് എക്സ് എൻ പ്ലസ് വൺ ഇൻറ്റു പൈ വൺ അത് ആദ്യത്തെ ഇക്വേഷനിലെ പൈ വൺ കൊണ്ട് മൾട്ടിപ്ലൈ മൈനസ് എക്സ് എൻ പ്ലസ് ടു ഇൻറ്റു രണ്ടാമത്തെ ഇക്വേഷനിലാണ് അതിനെ പൈ ടു കൊണ്ട് മൾട്ടിപ്ലൈ മൈനസ് എക്സ് എൻ പ്ലസ് എം ഇൻറ്റു അത് എന്ത് ഇക്വേഷനിലാണ് അതിനെ പൈ എം കൊണ്ട് മൾട്ടിപ്ലൈ അപ്പോൾ അതെല്ലാം കൂടെ കമ്പൈൻ ചെയ്യാവുന്നേ ഉള്ളൂ എൻ പ്ലസ് വൺ വൺ പൈ വൺ എൻ പ്ലസ് ടു വന്നപ്പം പൈ എം എൻ പ്ലസ് എം വന്നപ്പം പൈ എം അപ്പോൾ അതിനെല്ലാം കൂടെ വേറെ എക്സ്പാൻഡഡ് ആയിട്ട് എഴുതേണ്ട കാര്യമൊന്നും ഇല്ല എല്ലാം കൂടെ ഒരുമിച്ച് എഴുതാം സിഗ്മ ഐ വേരിയസ് ഫ്രം വൺ ടു എം എന്താ സംഭവിച്ചത് എക്സ് എൻ പൈ ഐ ആദ്യം എഴുതാം അല്ലെ പൈ ഐ ഇൻറ്റു എക്സ് എൻ എല്ലാത്തിൻ്റെ അകത്തുണ്ട് പ്ലസ് ഐ
പൈ വൺ എക്സ് എൻ പ്ലസ് വൺ, പൈ ടു എക്സ് എൻ പ്ലസ് ടു, പൈ എം എക്സ് എൻ പ്ലസ് എം, അതാണ് അവിടെ നടന്നിരിക്കുന്നത്. ദിസ് ഈസ് ഈക്വൽ ടു റൈറ്റ് സൈഡിൽ എന്ത് സംഭവിക്കും, ബി വൺ ഇൻറ്റു പൈ വൺ, ബി ടു ഇൻറ്റു പൈ ടു, ബി എം ഇൻറ്റു പൈ എം, അങ്ങനെ പറഞ്ഞെടുക്കാൻ ഇതിലില്ലാതാണ്. എക്സ് എൻ പ്ലസ് വൺ എക്സ് എൻ പ്ലസ് ടു എക്സ് എൻ പ്ലസ് എമ്മിന് കറസ്പോണ്ടിങ് ആയിട്ടും കോൺസ്റ്റന്റിന് കറസ്പോണ്ടിങ് ആയിട്ടും ഈ ഒബ്ജക്റ്റീവ് ഫംഗ്ഷനിൽ ഒന്നും ഇല്ല. അപ്പോൾ ഇവിടെ എന്താകും, ഈക്വൽ ടു അവിടെയും പൈ വൺ ബി വൺ, പൈ ടു ബി ടു, പൈ എം ബി എം, നമുക്ക് ഐ വേരിയേഷൻ ഉപയോഗിക്കാം. സിഗ്മ ഐ ഈക്വൽ ടു വൺ ടു എം പൈ ഐ ബി ഐ എന്ന് കിട്ടും. ഐ ഈക്വൽ ടു വൺ ടു എം പൈ ഐ ബി ഐ എന്ന് കിട്ടും. അപ്പോൾ മൾട്ടിപ്ലയേഴ്സ് ഉപയോഗിച്ചാൽ ഇതാണ് റിസൾട്ട്. ദെൻ എക്സ് വൺ എക്സ് ടു എക്സെട്ര എക്സ് എൻ പ്ലസ് എം ആർ ദ വേരിയബിൾസ്. ബേസിക് ഫീസിബിൾ സൊല്യൂഷൻ ഗീവിംഗ് ദ ഒപ്റ്റിമൽ സൊല്യൂഷൻ വിച്ച് ആർ ദ ബേസിക് വേരിയബിൾസ് ആൻഡ് വിച്ച് ആർ ദ നോൺ ബേസിക് വേരിയബിൾസ്. പൈ വൺ പൈ ടു പൈ എം വാല്യൂ കുറച്ച് എണ്ണത്തിന് കിട്ടും, അതെന്തിനായിരിക്കും? എനിവേ ദ വാല്യൂ ഓഫ് ദ ഒബ്ജക്റ്റീവ് ഫംഗ്ഷൻ ഈസ് ഗിവൺ ആസ് ദ റൈറ്റ് സൈഡ് എഫ് ഇസ് ഈക്വൽ ടു മൈനസ് സിഗ്മ പൈ ഐ. ഇതിൽ കുറേ എണ്ണം ബേസിക് വേരിയബിൾസ് ആയിരിക്കും, കുറേ നെറ്റ് വാല്യുവേഷൻസ് സീറോ ആയിരിക്കും, അതുകൊണ്ട് ഇവിടെ എല്ലാം തീർന്നു. ദ വാല്യൂ ഓഫ് ദ ഒബ്ജക്റ്റീവ് ഫംഗ്ഷൻ ഈസ് റൈറ്റ് സൈഡ് കിട്ടുന്ന എന്താണോ അതാണ് എഫ് ഇസ് ഈക്വൽ ടു മൈനസ് സിഗ്മ പൈ ഐ ബി ഐ എന്നുള്ളതാണ് ഒബ്ജക്റ്റീവ് ഫംഗ്ഷന്റെ വാല്യൂ എന്ന് നമ്മൾ നേരത്തെ തിയറിയിൽ നിന്ന് പഠിച്ചിട്ടുണ്ട്. എഫ് ഇസ് ഈക്വൽ ടു മൈനസ് സിഗ്മ ഐ ഈക്വൽ ടു വൺ ടു എം പൈ ഐ ബി ഐ. ഇൻ ദ റൈറ്റ് സൈഡ് സി വൺ എക്സ് വൺ പ്ലസ് എക്സെട്ര സി എൻ എക്സ് എൻ ഈക്വൽ ടു എഫ് എന്നുണ്ട്. ആ എഫ് കൂടി നമ്മൾ റൈറ്റ് സൈഡിൽ ചേർത്ത് എഴുതിയായിരുന്നു. എഫ് പ്ലസ് സിഗ്മ പൈ ഐ ബി ഐ ആൻഡ് എഫ് പ്ലസ് സിഗ്മ പൈ ഐ ബി ഐ ഈക്വൽ ടു സീറോ സിൻസ് ദ ലെഫ്റ്റ് ഹാൻഡ് സൈഡ് നോൺ ബേസിക് വേരിയബിൾസ് ആണെങ്കിൽ നോൺ ബേസിക് വേരിയബിൾസ് സീറോ, അല്ലാത്ത വേരിയബിൾസ് ആണെങ്കിൽ കൂടെ ഉള്ളത് നെറ്റ് അവാലുവേഷൻസ് ആണ് ഈ കാണുന്നത്. സി ഐ പ്ലസ് സിഗ്മ എ ഐ ജെ പൈ ഐ എന്നുള്ളത് നെറ്റ് അവാലുവേഷൻസ് ആണ്. ബേസിക് വേരിയബിൾസിന് നെറ്റ് അവാലുവേഷൻസ് സീറോ ആയിരിക്കും, അപ്പോൾ വേരിയബിൾ സീറോ ആയിരിക്കത്തില്ല. പിന്നെ ഏതാണെന്ന് നമുക്ക് അറിയേണ്ട കാര്യമില്ല. ഈ വേരിയബിൾസിൽ ബേസിക് വേരിയബിൾസും നോൺ ബേസിക് വേരിയബിൾസും മാത്രമേ ഉള്ളൂ. ബേസിക് വേരിയബിൾസിന്റെ കോഎഫിഷ്യൻസ് ഈ കാണുന്നത് പോലത്തെ കോഎഫിഷ്യൻസ് സീറോ ആയിരിക്കും. നോൺ ബേസിക് വേരിയബിൾസിന്റെ കോഎഫിഷ്യൻറ്റ് സീറോ അല്ലെങ്കിൽ നോൺ ബേസിക് വേരിയബിൾസ് സീറോ ആയിരിക്കും. എനിവേ ലെഫ്റ്റ് ഹാൻഡ് സൈഡ് ഈക്വൽ ടു സീറോ ഹെൻസ് റൈറ്റ് ഹാൻഡ് സൈഡ് എഫ് പ്ലസ് സിഗ്മ പൈ ഐ ബി ഐ ഈക്വൽ ടു സീറോ. എഫ് ഇസ് ഈക്വൽ ടു മൈനസ് സിഗ്മ ഐ ഈക്വൽ ടു വൺ ടു പൈ ഐ ബി ഐ എന്നുള്ള കാര്യം നമുക്ക് അറിയാം. And we have assumed that this is the optimal solution. Therefore, min fx, this is equal to min fx. ഇപ്പോൾ നമുക്ക് കിട്ടിയതാണ് ഒപ്റ്റിമൽ സൊല്യൂഷൻ എന്നുള്ള നമ്മുടെ അസംഷനിൽ നമുക്ക് ഇതിനെ മിൻ എഫക്സ് എന്നും ഡിനോട്ട് ചെയ്യാം. ദിസ് ഈക്വൽ ടു മിൻ എഫക്സ്, ദിസ് ഈസ് എ ഒപ്റ്റിമൽ സൊല്യൂഷൻ. ഇഫ് ദിസ് ഈസ് എ ഒപ്റ്റിമൽ സൊല്യൂഷൻ ഓൾ ദ നെറ്റ് അവാലുവേഷൻസ് ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു സീറോ. ദെർഫോർ വാട്ട് ആർ ദ നെറ്റ് അവാലുവേഷൻസ്? സി വൺ സി ടു സി എൻ വരെ പോയിട്ടുണ്ട്. അപ്പൊ സി ജെ പ്ലസ് സിഗ്മ ഐ ഈക്വൽ ടു വൺ ടു എം എ ഐ ജെ പൈ ഐ എ ഐ ജെ പൈ ഐ. ഐ ഈക്വൽ ടു വൺ കൊടുക്കുമ്പോൾ ഇതാവും, ഐ ഈക്വൽ ടു ടു കൊടുക്കുമ്പോൾ ഇതാവും, ഐ ഈക്വൽ ടു എൻ കൊടുക്കുമ്പോൾ ഇതാവും. അപ്പോൾ ഗ്രേറ്റർ ഓൾ ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു സീറോ ഫോർ ജെ ഈക്വൽ ടു വൺ ടു എക്സെട്ര അപ് ടു എൻ. നെറ്റ് അവാലുവേഷൻസ് കുറച്ചതാണ്. പിന്നെയുള്ളത് ഇവിടെ നിൽക്കുന്നു എക്സ് എൻ പ്ലസ് ഐയുടെ കോഎഫിഷ്യൻസ് ദാറ്റ് ഇസ് മൈനസ് പൈ ഐസ് മൈനസ് പൈ എക്സ് എൻ പ്ലസ് ഐയുടെ കോഎഫിഷ്യൻസ് മൈനസ് പൈ വൺ എക്സ് എൻ പ്ലസ് വൺ മൈനസ് പൈ ടു എക്സ് എൻ പ്ലസ് ടു അങ്ങനെയൊക്കെയാണ് നിൽക്കുന്നത്. മൈനസ് പൈ വൺ മൈനസ് പൈ ടു എക്സെട്ര മൈനസ് പൈ ഐ ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു സീറോ ഫോർ ഐ ഈക്വൽ ടു വൺ ടു എക്സെട്ര എൻ. ദീസ് ആർ ദ ഒപ്റ്റിമാലിറ്റി കണ്ടീഷൻസ്. ഒപ്റ്റിമൽ സൊല്യൂഷൻ ആണ് എന്നല്ലേ നമ്മൾ പറഞ്ഞു. അപ്പൊ ഇത് നമ്മുടെ ഒപ്റ്റിമാലിറ്റി കണ്ടീഷൻസ് ആണ്. സി ജെ പ്ലസ് സിഗ്മ ഐ ഈക്വൽ ടു ഉണ്ട് എ ഐ ജെ പൈ ഐ ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു സീറോ ഫോർ ജെ. വേറെ ഒന്നും എഴുതിയില്ല. ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതിന്റെ കോഎഫിഷ്യൻസ് ആണ് നെറ്റ് അവാലുവേഷൻസ്. നെറ്റ് അവാലുവേഷൻസ് എല്ലാം ഏതാണെന്ന് നമുക്ക് അറിയില്ല. കുറച്ച് സീറോയും കുറച്ച് ഗ്രേറ്റർ ദാൻ സീറോയും ആണ്. നമുക്ക് മിക്സ് ചെയ്ത് കിടക്കുന്നതുകൊണ്ട് ഏതാണ് ബേസിക് വേരിയബിൾസ് ഏതാണ് നോൺ ബേസിക് വേരിയബിൾസ് എന്ന് അറിയില്ല എങ്കിൽ പോലും ഇത്രയും പറയാം, ഓൾ ദി കോഎഫിഷ്യൻസ് ആർ ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു സീറോ. നെഗറ്റീവ് ഒന്നും ഇല്ല. അപ്പൊ ഇതാണ് കോഎഫിഷ്യൻസ്. കോഎഫിഷ്യൻസ് മീൻസ് നെറ്റ് അവാലുവേഷൻസ്. ഓൾ ദ നെറ്റ് അവാലുവേഷൻസ് ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു സീറോ എന്നുള്ള കണ്ടീഷൻ നമുക്ക് നിൽപ്പുണ്ട്. ഇതിൽ നിന്ന് നമ്മൾ സി ജെ പ്ലസ് സിഗ്മ എ ഐ ജെ പൈ ഐ ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു സീറോ എന്നുള്ള പാർട്ട് എടുത്തിട്ട് ഇത്രയും ഭാഗം എടുത്തിട്ട്
അത് ഡ്യുവലിന്റെ കൺസ്ട്രെയിൻഡ് ആയിട്ട് ഇപ്പോൾ കണക്ട് ചെയ്യാൻ പോവാണ്. കണക്ട് ചെയ്ത് നമുക്ക് റിലേഷനിലേക്ക് എത്താം.